അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. പ്രിയമുള്ള സഹോദരങ്ങളെ, ശക്തമായ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇത് ചെയ്യുക. അള്ളാഹു നിങ്ങളുടെ രോഗം ശിഫയാക്കുന്നതാണ്. സൂറത്തു സ്വാദിലെ 20-ാമത്തെ ആയത്ത് വശദദ്ന മുൽക്കഹു വ ആതൈനാഹുൽ ഹിക്മത വ ഫസ്ലൽ ഖിതാബ് എന്ന ആയത്ത് 21 തവണ ഉപ്പുകല്ലിൽ ഊതി ആ ഉപ്പുകല്ല് കൊണ്ട് തൊണ്ട തടവുക. എന്നിട്ടും മാറിയില്ലെങ്കിൽ സൂറത്തുൽ ഇഖ്ലാസ് 41 തവണ വെള്ളത്തിൽ ഊതി കുടിക്കുക. ഇനി അതിലും ശമനം ലഭിച്ചില്ലെങ്കിൽ 100 ഗ്രാം ചുക്ക്, 200 ഗ്രാം എള്ള്, 400 ഗ്രാം ശർക്കര ഇത് പൊടിച്ച് ലേഹ്യം പോലെ ആക്കി അതിൽ 100 ആയത്തുൽ കുർസി ഓതി എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ അതിൽ നിന്നും ഒരു നെല്ലിക്ക വലിപ്പത്തിൽ കഴിക്കുക. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഏത് ചുമയും ശമിക്കുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാവിധ രോഗങ്ങളും ശിഫയാക്കി തരട്ടെ. വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.